കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ അല്പനേരത്തെ ധ്യാനത്തിനായി അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 1:18-19 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവൻ്റെ അവകാശത്തിൻ്റെ മഹിമാദാനം ഇന്നതെന്നും അവൻ്റെ ബലത്തിൽ വല്ലഭത്വത്തിൻ്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. ഈ ലേഖനത്തിൽ പ്രത്യേകമായ പ്രശ്നങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല എങ്കിലും ദൈവീയമായ സ്നേഹത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് എഴുതിയ ലേഖനമാണ് ഇതെന്ന് മനസ്സിലാക്കാം. കാരണം സ്നേഹമെന്ന പദം പല പ്രാവശ്യം ഈ ലേഖനത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ദുരുപദേശങ്ങളെ വേണ്ട വിധത്തിൽ ഈ സഭ അകറ്റി നിർത്തിയെങ്കിലും അവരുടെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന ഒരു കുറവ് ഉണ്ട് എന്ന് വെളിപാട് പുസ്തകം വായിക്കുമ്പോഴും തിമൊഥെയൊസിന് എഴുതിയ ലേഖനം വായിക്കുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നു. നാം എടുത്തിരിക്കുന്ന ഭാഗം എഫേസ്യ സഭയ്ക്ക് വേണ്ടി അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. നമുക്ക് ലഭിക്കാൻ പോകുന്ന അവകാശത്തിൻ്റെ വലിപ്പവും അവൻ്റെ ശക്തിയുടെ വലിപ്പവും അവൻ നമ്മെ വിളിച്ചിരിക്കുന്ന വിളിയിലുള്ള പ്രത്യാശയുടെ വലിപ്പവും എത്രമാത്രം ഉണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഇവിടെ കാണുന്നത്. ഒരു മനുഷ്യൻ ശവസംസ്കാര ശുശ്രൂഷയുടെ ഭാഗമായി സെമിത്തേരിയിലേക്ക് പോയി. മൃതദേഹം വരുന്നതിന് കുറച്ചു മുമ്പ് അദ്ദേഹം സെമിത്തേരിയിൽ എത്തി. മൃതദേഹവുമായി ആളുകൾ വരുന്നത് കാത്തിരിക്കുമ്പോൾ അദ്ദേഹം ശവകുടീരങ്ങളിലെ സ്മാരകലേഖങ്ങൾ വായിക്കുവാൻ സമയം കണ്ടെത്തി. പെട്ടെന്ന് ഒരു സ്മാരകലേഖം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഉടക്കി. അതിൽ "ഡെത്ത് ഇസ് ഇറ്റേണൽ" എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിന് വളരെ നിരാശ തോന്നി. അത് തൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും നിരാശജനകമായ ഒരു കുറിപ്പായിരുന്നു. എന്നാൽ അദ്ദേഹം അടുത്തു പോയി നോക്കിയപ്പോൾ ഒരു വാക്ക് മങ്ങിക്കിടക്കുന്നതായിട്ട് കണ്ടു. ആ വാചകത്തിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെയായിരുന്നു: "ഡെത്ത് ഇസ് ഇറ്റേണൽ ലൈഫ്." അത് വളരെ പ്രത്യാശ നിറഞ്ഞ വാചകമായിരുന്നു. നാം ആത്മീയ സത്യങ്ങളും ആത്മീയ പ്രത്യാശയും പൂർണ്ണ രൂപത്തിൽ എന്താണെന്ന് മനസ്സിലാക്കിയില്ല എങ്കിൽ അത് നമ്മുടെ ആത്മീയ ശോഷണത്തിന് വഴിവെച്ചേക്കാം. ഇവിടെ പൗലോസിൻ്റെ പ്രാർത്ഥന വളരെ അർത്ഥപൂർണമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇവിടെ പൗലോസ് പ്രാർത്ഥിക്കുകയാണ്, അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് തിരിച്ചറിയണം, വിശുദ്ധന്മാരിൽ അവൻ്റെ അവകാശത്തിൻ്റെ മഹിമാധനം ഇന്നതെന്ന് തിരിച്ചറിയണം, അവൻ്റെ ബലത്തിൻ വല്ലഭത്വത്തിൻ്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിച്ചിരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം എന്തെന്ന് തിരിച്ചറിയണം. ഇങ്ങനെയുള്ള പ്രാർത്ഥനയാണ് അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിക്കുന്നത്. ഇപ്രകാരം നാം അവൻ്റെ പ്രത്യാശയുടെ വലിപ്പവും അവൻ്റെ അവകാശത്തിൻ്റെ മഹിമാധനത്തിൻ്റെ വലിപ്പവും അവൻ്റെ ശക്തിയും നാം തിരിച്ചറിയുമ്പോൾ ദൈവത്തെ പൂർണ്ണമായിട്ട് സ്നേഹിപ്പാനായിട്ട് നമുക്ക് സാധിക്കും. അപ്രകാരം സ്നേഹിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.